ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു jishasflavours. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പം ബനാന റവ ലഡുവാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് 2 നേന്ത്രപ്പഴമാണ്. നമ്മൾ പഴംപൊരിക്കൊക്കെ എടുക്കുന്ന അതേപോലത്തെ 2 നേന്ത്രപ്പഴം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/4 കപ്പ് റവയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഗീ വേണം. 2 ശർക്കര ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഗാർണിഷിന് വേണ്ടി കാഷ്യൂനട്ടും റൈസിൻസും ഉണ്ട്. അതേപോലെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കാർഡമം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ പാനിലേക്ക് 1/4 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് നേരം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ റവ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. റോസ്റ്റായ സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പാൻ വെച്ച ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ഇട്ടതിന് ശേഷം ആദ്യം നമുക്ക് കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്കതിലേക്ക് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റൈസൻസ് ഒരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെച്ചിട്ട് പിന്നെ ഗാർണിഷ് ചെയ്താലും മതി. പക്ഷെ ഞാനിപ്പോൾ ഇത് ഒന്നിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഴം നെയ്യിൽ നന്നായിട്ട് വാടി വരണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര എടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഹെൽത്തി ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത്. ഇവിടെ 2 ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശർക്കര ചൂടാവുമ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റ് ആയിക്കോളും. ശർക്കരയും പഴവും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്തു വെച്ച റവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയും പഴവും റവയൊക്കെ നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കണം. അതിനു മുമ്പ് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം വേണം ബോൾസ് ആക്കിയെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ലഡു ബനാന റവ ലഡു റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാഷ്യൂനട്ട്സ് ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇതിൽ ഗാർണിഷ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ ബനാന റവ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.